மானம் மானம் முட்டும் பணமுண்டேலும் மாயம் மாயம் வில்க்கும் தடையண்டாரும் நல்லேரும் பில்லேரும் பெண்ணேரும் மறைமாயம். ഹലോ, എടോ, ഇതൊരു വില്ലേജ് ഓഫീസല്ലേ? കടയൊക്കെ തുറക്കട്ടെ. ആ, ഒരു 11, 15, 12 നമുക്ക് പോര്. ശരി. ഇന്ന് മൊയ്തു സാർ എന്തേ, വരേണ്ട സമയം കഴിഞ്ഞല്ലോ. സാറിന് ഇന്ന് അളവുണ്ട്. വാങ്ങിക്കുന്ന കാര്യത്തിൽ ഇന്ന് ഒരു അളവില്ലെന്നാ കേട്ടത്. മൊയ്തു സാർ അളന്ന് മേടിക്കണു, സാറ് അളക്കാതെ മേടിക്കണു. അല്ല, അളക്കാൻ പോയിട്ട് ഇങ്ങോട്ട് വരുവായിരിക്കും. വേറൊരുത്തരുണ്ടല്ലോ, ഒരു പോങ്ങൻ. ആ, ഹലോ പാപ്പച്ചൻ ചേട്ടാ, നമസ്കാരം. അയ്യോ പാപ്പച്ചൻ ചേട്ടാ, ഇപ്പൊ 5 ദിവസത്തെ ഡേറ്റ് എനിക്ക് തരാൻ പറ്റൂ? ഇപ്പൊ തന്നെ മുറ്റത്തെ മുല്ലയും കുഞ്ഞാറ്റ പിള്ളയും കൂട്ടിയിടിച്ച് കിടക്കാണ്. പിന്നെ ഡബിങ് കാര്യങ്ങളൊക്കെ വരുമല്ലേ. നമസ്കാരം സാർ. അയ്യോ നമസ്കാരം. പുതിയ മെഗാ എന്തോന്ന്? പുതിയ മെഗാ സാറേ, സീരിയല്, മെഗാ സീരിയല്. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ആരാ? സത്യശീലൻ സാർ. ഇവിടുത്തെ ആരാണെന്ന്? വില്ലേജ് ഓഫീസർ. തന്റെ ആരാണെന്ന്? എന്റെ സീനിയർ. എന്റെ സീനിയർ, അതായത് എന്റെ സഹോദരൻ. സഹോദരനെ പോലെയാണല്ലോ ഞാനും സാറുമായിട്ടുള്ള. ഞാനൊരു കാര്യം പറയാം, താൻ ഇവിടെ ജോലിക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ ജോലി ചെയ്യാം, അതല്ല സീരിയൽ അഭിനയിക്കാൻ പോവുകയാണെങ്കിൽ സീരിയൽ അഭിനയിക്കാം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല സാറേ. ഞാൻ സീരിയൽ അഭിനയിക്കാൻ പോകണമെങ്കിലും എന്റെ ഒരു ഫയൽ പോലും പെൻഡിംഗ് ഇല്ല. ഞാൻ ഇപ്പം ഇല്ലാതിരുന്ന ഒരു 4 ദിവസത്തെ ഫയൽ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ, പുറത്ത് ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും? പിന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ സീരിയലിലും നാടകത്തിലും സിനിമയിലും അഭിനയിക്കാൻ പാടില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടെ. അല്ല സാറിന് വേറൊരു കാര്യം അറിയാമോ? മുഖ്യമന്ത്രി ആ ഉത്തരവ് മരവിപ്പിച്ച കാര്യം. അത് മരവിപ്പിച്ചിട്ടേ ഉള്ളെന്ന്. അത് പ്രാബല്യത്തിൽ വരട്ടെ, അപ്പൊ നമ്മൾ അതിനെ കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ. എന്ത് പറഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. എന്റെ സാറേ, കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഞാൻ ഇല്ലാത്ത എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തതിന് പ്രേക്ഷകർ ബഹളം തുടങ്ങി. എന്റെ പ്രേക്ഷക ആരാധകരുണ്ടല്ലോ, അവരടങ്ങിയിരിക്കില്ല. ഞാൻ എവിടെ, മന്മന്ദിരി എവിടെ, മന്മന്ദിരി എവിടെ എന്നുള്ള ചോദ്യം വന്നു തുടങ്ങി. സാറേ, എന്റെ അമ്മയും ചോദിച്ചായിരുന്നു. എന്റെ ആരാധികയായിരിക്കും. അതല്ല, മന്മഥൻ സാർ എന്നും സീരിയൽ അഭിനയിക്കാൻ പോകണ്ടല്ലോ, ഒരു ടിവിയിലും കാണുന്നില്ലല്ലോ എന്ന്. ഇതിനൊക്കെ പോകുമ്പോ പൈസ കിട്ടുള്ളൂ. ഡെയിലി എന്ത് കിട്ടും? ഡെയിലി പേയ്മെന്റ്. സാറേ, നമ്മൾ ഇവിടെ ഓരോ ഫയലും ഇങ്ങനെ നീക്കുമ്പോ കിട്ടൂലേ? അവിടെ അങ്ങനെ ഒന്നും കിട്ടൂല. അയ്യോ, നമ്മളല്ല നിങ്ങള്. സാറേ അങ്ങനെ പറയരുത് കേട്ടോ, നമ്മൾ എല്ലാരും ഒന്നിച്ചു നിന്നിട്ടാ ഇവിടെ കാര്യങ്ങൾ നടക്കണേ. അതെ, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നോണ്ട് ഇവിടുത്തെ വരവ് ചെലവിന്റെ കണക്കൊന്നും എനിക്കറിയില്ല. അയ്യോ, വരാത്തത് ഞങ്ങളുടെ കുറ്റമല്ല. എന്താണ് ഇത്? പുറത്തുനിന്ന് ആരെങ്കിലും കേട്ടോണ്ട് വന്ന എന്ത് വിചാരിക്കും? എടോ, ഞാൻ ഒരുപാട് ഓഫീസുകളിൽ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഈ കീഴുദ്യോഗസ്ഥന്മാരും മേലുദ്യോഗസ്ഥന്മാരോട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. സാർ മേലുദ്യോഗസ്ഥനാണെന്ന് കരുതി കീഴുദ്യോഗസ്ഥനോട് എന്ത് തോന്നിവാസവും പറയാന്ന് വിചാരിക്കരുത്. അടിച്ച് നിന്റെ കരണക്കുറ്റി ഞാൻ പൊട്ടിക്കും. ഞാൻ സീരിയലിലെ ഡയലോഗ് പറഞ്ഞതാണ്. സാറ് നാടകത്തിലെ ഡയലോഗ് പറഞ്ഞതായിരിക്കുമല്ലേ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എനിക്ക് പോണോ? അതെ, അമ്മയടുത്ത് പറഞ്ഞേക്കണം ഇനി എന്റെ സീരിയൽ കാണാൻ ശ്രമിക്കണ്ടെന്ന്. കണ്ടോ എന്താ കുഴപ്പം, സാറിന് അധികം കാണിക്കാറില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ സീരിയലുകാര് തന്നെ കട്ട് ചെയ്ത് കളയുന്നത് പോലെ ഇവിടെ നിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്ത് കളയും. സാർ കാര്യമായിട്ട് പറഞ്ഞാണ്? ആ, കാര്യമായിട്ട് പറഞ്ഞതാ. എന്നാ ഞാൻ വേണ്ടാന്ന് വെക്ക് സാറേ. എന്തോന്ന്? സീരിയൽ അഭിനയം. എന്റെ ക്യാബിനെ കാര്യം ശരിയായി കഴിഞ്ഞിരുന്നെങ്കിൽ അങ്ങോട്ട് പറയരുത്. സാർ ഇവിടെ തന്നെ ഇരുന്നാ മതി, എന്നാലേ എല്ലാം ട്രാൻസ്പെറന്റ് ആയിട്ട് നമുക്ക് അറിയാനും കിട്ടാനുള്ളത് മേടിക്കാനും ഒക്കെ പറ്റുള്ളൂ. നിർത്തേ, കഴിച്ചു പോ. എനിക്കൊരു വരുമാന സർട്ടിഫിക്കറ്റ്. നിങ്ങൾ ആദ്യം പോയി അക്ഷയ അപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിട്ട് ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോവാ. എന്നിട്ട് ഞാനത് ശരിയാണെങ്കിൽ ഞാൻ സീൽ വെച്ച് തരാം. അക്ഷയ ചെന്നിരുന്ന എന്റെ പൊന്നു സുഹൃത്തെ, എനിക്കിവിടെ ജോലി ഒരുപാടുണ്ടെന്ന് ഈ പറഞ്ഞ മനസ്സിലാവാത്തത് എന്താണ്? നിങ്ങളൊന്ന് പോവാമോ സാറേ? റേഷൻ കാർഡ്, നിങ്ങളുടെ റേഷൻ കാർഡ്. സാറിന്റെ മേശയിൽ ഉണ്ടാവുമല്ലോ. ഇവിടെ ഉണ്ടല്ലോ. ഇതൊക്കെ എഴുതാൻ പുറത്തവിടെ ആളുകൾ ഇരിപ്പുണ്ട്.
അവരെ കൊണ്ട് എഴുതിച്ചിട്ട് വരേണ്ടതാണ്. അപ്പൊ ഞാൻ തന്നെ ചെയ്തു തരാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. കുടുംബത്തിൽ അംഗസംഖ്യ അഞ്ചുപേര്. വിദേശത്ത് ജോലിയുള്ള ആളുകളുണ്ടോ? ആ, ഒരാളുണ്ട് സാറേ. ആരാ? എന്റെ സുഹൃത്താണ്. നിങ്ങളുടെ സുഹൃത്താണ്? ഇതിൽ എഴുതാൻ പറ്റും. അല്ല, ഇടക്ക് വീട്ടിൽ വരാറുണ്ട്. വേറെ വാടക ഇല്ല, മറ്റിനും ആകെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ വളർ കുറച്ച് എഴുതുന്നുള്ളൂ കേട്ടോ. അപ്പോ എവിടെ സ്റ്റാമ്പ് എടുക്കും? കോട്ടി സ്റ്റാമ്പ് മേടിച്ചില്ല സാറേ. മേടിച്ചില്ല അല്ലേ? ഓ, ഞാൻ മേടിച്ചിട്ട് വരാം. വേണോണ്ടോ? എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ. ഇത്രയും നല്ല സാറിനാണ് ആളുകൾ അതും ഇതൊക്കെ പറഞ്ഞ കൈക്കൂലിക്കാരനാണ്. അയ്യോ സാറെ, വീട്ടിൽ നിന്ന് വന്നപ്പോ റേഷം വാങ്ങാനുള്ള ഒരു 300 രൂപയിൽ ഇരുന്ന് ഇനി എവിടെ വല്ലോടത്തും വീണാന്നാവും. 300 രൂപയെ ഇല്ലിരിപ്പുണ്ടായി, അവിടെ വല്ലോടത്തും വീണാന്ന് നോക്കി സാറേ. സാറിൻ്റെ അടുത്തപ്പേ ആ ഇല്ല കിടക്കണം. ഇല്ലേ കണ്ടാ എൻ്റെ സാറ് റേഷൻ വാങ്ങേണ്ട കാശാണ് സാറേ. കൊണ്ടു പോ. 5-6 കോടി ഉണ്ടല്ലോ. കിട്ടിയില്ലേ? റേഷൻ വാങ്ങണ്ടേണത്. അതെ, ഇതാ നിങ്ങളെ പറഞ്ഞ പേപ്പറുകളൊക്കെ ഉണ്ട്. ഇതിന്റെ പോക്ക് വരവിന്റെ അതിനെ. എല്ലാ പേപ്പറും ഉണ്ടോ? എല്ലാ പേപ്പറും ഉണ്ട്. ഇനി പേപ്പറൊന്നും എടുക്കാനൊന്നുമില്ല. ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണം. അപ്പൊ അനക്ക് അന്നാ പറയാറുന്നില്ല? ഞാൻ ചോദിച്ചല്ലേ ഞാൻ എന്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നുള്ളത്. ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞതാ. ഇന്നോളോ എന്തൊരു മുലക്കറബ്ബ ഈ നിലക്ക് മനുഷ്യന്മാരനെ. ഒരു കാര്യം ചെയ്യ്, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റും കൂടി എടുത്തോ. നല്ലൊരു ഇനി വേറെ എന്തിനു ആവശ്യമുണ്ടോ? ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണം എന്ന് ഞാൻ പറഞ്ഞതാ. ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറയും. ഈ ഫോട്ടോസ്റ്റാറ്റ് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാ പിന്നെ എന്തിനെങ്കിലും വിടുമോന്ന് അറിയാനാണ്. ഇല്ല, ഒന്നുമില്ലല്ലോ. അല്ലേ ഉണ്ടോ? അതിന്റെ കേട്ടാ, അന്നെ കൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ. ദാ ദാ ഫോട്ടോസ്റ്റാറ്റ്. ഈ ഇത് മുമ്പ് കാണിച്ചാലേ വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം. പിന്നെ എന്തേ ഇതിലേ ഒരു പേപ്പറിന്റെ ഒരു കുറവുണ്ട്. ആ പേപ്പർ അതിലുണ്ടാവില്ല. അതില് തന്നെയല്ല, എവിടെ ഉണ്ടാവില്ല ആ പേപ്പർ. അതിന്റെ എന്നിട്ട് കുട്ടൂല്ല. അനക്കും നല്ല ഈ ദുനിയാവിലൊരാൾക്ക് ആ പേപ്പർ കൊടുത്തിട്ടിന്റെ കാര്യങ്ങൾ ഞാൻ നടത്തൂല. ഇയാൾ ശരിയാക്കി തരാൻ നോക്കും. എന്നാ ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ. എന്താ പറയാ? എനിക്ക് ഇതിപ്പോ നോക്കേണ്ടത് ഞാനല്ല, മന്മഥൻ സാറാ. അപ്പൊ എന്തിനാ ഈ ഓരോ പ്രാവശ്യം ഇങ്ങോട് വരുമ്പോ എന്താത് ഇങ്ങോട്ട് പോലെ എന്നിട്ട് ഇങ്ങോട്ട് വിളിച്ചായിരുന്നത്? എന്നെ എന്തിനാ ഇപ്പൊ പറ്റിച്ചത്? അതുപോലെ ഞാനും തിരിച്ചൊന്ന് പറ്റിച്ചതാ. എന്താ ഈ ജാതി? ഇങ്ങനെ കാറ്റേ വേണ്ട, ഈ ശരിയാക്കണ്ട. ആരാ ഇനി? ആരാ ഇനി അത് നോക്കണ്ടേ? ഇതൊക്കെ അവിടെ പോയി വെരിഫൈ ചെയ്ത് കഴിയുമ്പോ ഞാൻ നോക്കും. ഇനി എന്റെ അടുത്ത് തന്നെ വരണോ? വേണം. ഇതൊരു ഹലാക്കാണ് റബ്ബേ. ഒരേ ഇടങ്ങറ. ആരാ എന്താ? ആരനെ കാണിക്കണ്ടോ ഇനി? മന്മഥൻ സാറിനെ. ആ മന്മഥൻ സാറാ, നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടോ അവിടെ? പോക്ക് വരവ് നടത്താനുള്ള ഇത് അങ്ങടയിലാണ്, തരാൻ പറഞ്ഞത്. എന്നെ മനസ്സിലായോ? അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ വെച്ചേ മനസ്സിലായില്ലല്ലോ. എന്നെ മനസ്സിലായില്ല? ഇല്ല, മുറ്റത്തെ മുല്ല അതിപ്പോ വെട്ടി കളഞ്ഞു. അവിടെ ഒരു പന്തിലെത്താൻ വേണ്ടിട്ട് അതൊക്കെ വെട്ടി. അയ്യോ അതല്ല, മുറ്റത്തെ മുല്ല കുഞ്ഞാറ്റക്കിളി 7 മുതൽ 7.5 വരെ ഫിഷ് ടിവിയില് സീരിയല്. അത് ശരി, അത് ഞാൻ കാണുന്നില്ല. അതേ, ഇച്ചിരി ഒന്ന് ബാക്ക് വന്ന് വലിഞ്ഞിന്ന്. ഞാനേ പുതിയൊരു മെഗാ സീരിയൽ അഭിനയിക്കുന്നുണ്ട്, കുഞ്ഞാലി മരയ്ക്കാർ. അതിലെന്റെ വാപ്പയായിട്ട് അഭിനയിക്ക ഒരാളിനെ തപ്പിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് ഈ രൂപം ഓക്കെയാണ്. ഞാൻ ഡയറക്ടറോട് പറഞ്ഞാലോ? കുഞ്ഞാലി മലക്കാരായിട്ടോ? അല്ല, കുഞ്ഞാലി മലക്കാരന്റെ വാപ്പായിട്ട്. കുഞ്ഞാലി മലക്കാരൻ ഞാൻ അഭിനയിക്കണേ. അതിന് 5 പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് കുടുംബത്ത് വന്നിരിക്കണ എന്നെ ഈ അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. എന്നെ അഭിനയിപ്പിക്കാനോ? അല്ല, അഭിനയിക്കൂലെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഡയലോഗ് ഉണ്ടാവോ? ഡയലോഗ് ഉണ്ട്.
പരിസരത്തല്ലാത്ത സ്ഥലത്താണെങ്കിൽ വരാ. പൈസ വേണ്ടി വരും. എന്തിന്? അഭിനയിക്കാൻ. അഭിനയിക്കാൻ എന്തിനാ പൈസ? അഭിനയം ഉണ്ടായാ പോരെ. അല്ല, പുതിയ ആളല്ലേ രംഗത്തേക്ക് വരുമ്പോ ഒരു ചെറിയ ഇത് കൊടുക്കണം. ആർക്ക്? അവിടെ നിർമ്മാതാവിന്. അങ്ങനെ പൈസ കൊടുത്തിട്ടുള്ള അഭിനയം വലിയ തുകയൊന്നുമില്ല. അത് വേണ്ട, അത് ശരിയാവില്ല. ഒരു 25,000 രൂപയുടെ ചെലവേ ഉള്ളൂ. കൂടത്താലും ദിവസം ടി വിയിൽ കണ്ടോണ്ടിരിക്കുക ആൾക്കാർക്ക്. 25,000 രൂപ കൊടുത്തിട്ട് എന്താ ഈ പറഞ്ഞ? അഭിനയിക്കാൻ വേണ്ടി 10-25,000 രൂപ ചെലവാക്ക്. അല്ല, ഒപ്പം നമ്മുടെ ഈ പേപ്പറും ഒക്കെ ശരിയാക്കി കൊടുക്കണ്ടേ? അങ്ങനെ അത് ശരി. അപ്പൊ ഇങ്ങടുള്ള കാഞ്ഞാല് ആ വഴി ഇങ്ങനെ വെട്ടി വെള്ളം എടുക്കുകയാണ് അല്ലേ? അത് ഇത് നോക്കും ഇപ്പൊ തൽക്കാലം. ഇതിനകത്തൊരു പേപ്പർ കുറവുണ്ട്. ആ കുറവുള്ള പേപ്പറാണ് ഞാൻ തരൂല്ല പറഞ്ഞത്. അല്ല, ആ പേപ്പർ അല്ല. ഏത് പേപ്പർ? ഇതിനകത്തൊരു പേപ്പർ കുറവുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അത് സാറ് പറഞ്ഞുതരും അത് ഏത് പേപ്പറാണെന്നുള്ളത്. അപ്പൊ എനിക്ക് വിശ്വാസമല്ല. അല്ല, എനിക്ക് ഞാനത് കണ്ണടച്ചു കൂടിയാണ്. എന്റെ സീരിയൽ ഒന്ന് കണ്ടാ മതി. ഇതിപ്പോ ശരിക്കറിയണ ആൾക്കാർ ആരാ ഇവിടെ ഉള്ളത്? ഇത് ഉണ്ടോ വില്ലേജ് ഓഫീസർ സത്യാന്റെ സാറിനാകുമ്പോ എല്ലാം അറിയാം. ഞാനൊരു ആപ്ലിക്കേഷൻ എഴുതി വെച്ചിരുന്ന സാധനം ഇവിടെ കാണാനില്ലല്ലോ. അതെ സാറേ, എന്തൊരു ഹാലാക്കിപ്പോ ഞാൻ വന്നപ്പോഴാ നിങ്ങക്ക് ഇത് തരാൻ കണ്ടത്. നിങ്ങൾ ഇത്ര നേരം അവിടെ ഇരുന്ന് ഒരു കഷ്ടം. ഞാൻ പോക്കര് നടത്താൻ വേണ്ടിട്ട് പോക്കുമരവും കൊറേ നടത്തണ. പേനൊന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ പേന എടുക്കാൻ ഞാൻ പറഞ്ഞു നിൽക്കുന്ന അടു വന്നിട്ട് വയ്യാ. പേനല്ലേ കിടക്കണത്, അതുകൊണ്ടാ ഇതില് ട്യൂബില്ലടോ. ഒരു ഹാലാക്കാണ് റബ്ബേത്. ഇപ്പൊ നടുവനക്കുള്ള മരുന്നുള്ള കായും കൂടി നിങ്ങളെ ഇന്ന് മേടിച്ചോണ്ടോണോ? ആ വേണ്ടത് നിങ്ങളുടെ അടുത്തൊക്കെ. ഇതൊന്നും കൊടുത്തേക്ക. ഞാൻ എന്താ പുറത്തെ പിയ്യണോ? കൊടുത്തൂടെ. വല്ലാത്തൊരു വില്ലേജ് ഓഫീസ് തന്നെയാണ് റബ്ബേ. നിങ്ങളുടെ എന്താ മറ്റേ പോക്കുവരവല്ലേ? ഇതില് ആധാരം വേണം, ഉന്നാധാരം, കുടിക്കട സർട്ടിഫിക്കറ്റ്, സ്കെച്ച്, അപേക്ഷ, അതൊക്കെ ഇല്ലേ? അതൊക്കെ ഫോട്ടോഷാറ്റും ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ. ഇപ്പൊ നിങ്ങളുടെ ഈ മുന്നാധാരത്തിൽ കിടക്കുന്ന ആധാരത്തിന്റെ നമ്പരും ഈ പട്ടയത്തിലെ നമ്പരും തമ്മിൽ മാറ്റണ്ട്. നേരത്തെ പറയാറുന്നില്ലേ? നേരത്തെ എങ്ങനെ പറയുന്നത്? നിങ്ങള് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴല്ലേ പറയുക. എന്താ റബ്ബേ ഈ പറയണ? വന്ന് അന്ന് മുതൽ കൊണ്ടു നടക്കണാണല്ലോ. അല്ലാ, ഞാൻ ഈ ആധാരോ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കത് ഞാൻ ഫസ്റ്റ് കൊണ്ടുവരുന്നല്ലേ. അത് എന്റെ സുഹൃത്തെ, നിങ്ങൾ കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കൂ. നിങ്ങൾ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം വെരിഫൈ ചെയ്ത് ഇത് താലൂക്കിലേക്ക് അയക്കണം. എന്നിട്ട് അവിടുന്ന് അനുമതി കിട്ടിയാലേ നിങ്ങൾക്ക് ഇത് ചെയ്തു തരാൻ പറ്റൂ. ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഈ അവസാന സമയത്ത് ഇത് പറയരുത്. ഞാൻ എനിക്ക് ഇതിന്റെ വാപ്പ വകയറ്റക്ക് കിട്ടിയിട്ടുള്ള മുതലാണ്. ഇതിന്റെ പെങ്ങന്മാർക്കൊക്കെ അതിൽ അവകാശം ഉണ്ട്. ഹക്കല്ലാത്തൊരു മുതലിന്റെ വിളിക്കാൻ പറ്റൂല. ഇത് അവർക്ക് വീതിച്ചു കൊടുക്കണം. നിങ്ങൾ ശരിയാക്കി തരണോ? ശരിയാക്കി തരാ. എനിക്ക് നിയമത്തിന്റെ രീതിയിലല്ലേ ശരിയാക്കി തരാൻ പറ്റൂ. എന്താ നിയമങ്ങൾക്ക്? ഇനി എന്ത് നിയമം എന്നാ പറഞ്ഞ? നിങ്ങൾ ഈ സാധനം ശരിയാക്കാൻ ഈ ഒരു മാസം കടയിൽ കൊണ്ടു നടന്നില്ലേ? ഇക്കണ്ട കാലത്ത് നിങ്ങൾക്ക് ആ നമ്പർ തെറ്റുണ്ട് പറയാൻ പറ്റുമോ? ആ സമയത്ത് നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. അല്ല, ഞങ്ങൾ അല്ലാണ്ട് ഇവിടുന്നതൊന്നും ശരിയാക്കി കൊടുക്കലില്ലേ? ഇങ്ങനെ ചെയ്യുമ്പോ അതിന്റെ റിസ്ക് എനിക്കല്ലേ. അപ്പൊ ആ റിസ്ക് എടുത്തിട്ട് ചെയ്ത് കേട്ടോ? ഞങ്ങൾ അത് ശരി. അപ്പൊ പിന്നെ എനിക്കെന്താ ലാഭം? നിങ്ങൾക്ക് ഇനി വേറെ ലാഭം. ഗവൺമെന്റ് നമ്മളെ തരുന്നില്ലേ നിങ്ങക്ക്? പിന്നെ എന്ത് ലാഭം നിങ്ങൾക്ക് ഇനി? അപ്പൊ അതിനനുസരിച്ച് പോക്കോട്ടെ, നിയമത്തിനനുസരിച്ച് പോക്കോട്ടെ. നിങ്ങളൊക്കെ കളിപ്പടം അറിഞ്ഞൂടാ. നിങ്ങൾ ഈ ജാതി വരുമ്പോ ഒക്കെ നിങ്ങൾക്ക് കയ്യിലേക്ക് അങ്ങോട്ട് കിട്ടാണ്ട് നിങ്ങൾ ഒരു പരിപാടി ചെയ്യില്ല. അത് ഞാൻ ശരിയാക്കി. ഇനി തിരുത്താധാരല്ല. ഇനി എന്താ തിരുത്തുണ്ടെന്നുള്ള കോയക്കറിയാം. കാണിച്ചോ കോയ കാണിച്ചോ. ഇനി എന്ത് തിരുത്തുന്നത്? സത്യത്തിൽ അതിൽ തിരുത്തണ്ട. ചെയ്തു കൊടുക്കായിരുന്നു, പക്ഷേ നാവ് ശരിയല്ല. അല്ലാലും ചെയ്തു കൊടുക്കണ്ട സാറേ. എന്താ അയാൾക്ക് കോട്ടയം മന്മഥൻ അറിയില്ലെന്ന് പോലും. അവനാരാ കോട്ടയം മന്മഥൻ? എന്റെ സീരിയൽ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാം. ആ ഇരിക്കും.
എന്താ സുഗതാ, ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ. തിരക്കല്ലേ സാറേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നാ. എന്താ? ഞാൻ ഇന്നലെ വിജിലൻസ് ഓഫീസിൽ പോയിരുന്നു നമ്മുടെ കൂട്ടുകാരനെ കാണാനെ. ഓ, അപ്പൊ അവിടെ RTO കൈക്കൂലി നേരിട്ട് ചോദിച്ചു എന്നും പറഞ്ഞിട്ട് വിജിലൻസിലെ കംപ്ലൈന്റ് ചെയ്ത് RTOന്റെ ജോലി തെറിപ്പിച്ച ഒരാളില്ലേ, നിങ്ങളെ കേട്ടിൽ പഠിത്തുണ്ടായ സംഭവല്ലേ, ആ മനുഷ്യനെ ഞാൻ അവിടെ കണ്ടു. അതിനെന്താ? അല്ല, അയാൾ പ്രാവശ്യം കംപ്ലൈന്റ് ആയിട്ട് വന്നിരിക്കുന്നത് വില്ലേജ് ഓഫീസിൽ നിന്ന് നേരിട്ട് കൈക്കൂലി ചോദിച്ചു, അതിനെതിരെ നടപടി വേണമെന്നുള്ള കംപ്ലൈന്റ് ആയിട്ടാണ്. കൊടുക്കട്ടെ കൊടുക്കട്ടെ. ഒരു സാധാരണ മനുഷ്യൻ, കോയ എന്നാണ് അയാളുടെ പേര്. എന്താണ് കോയ? എല്ലാരും കേക്കട്ടെ, ഞാൻ മാത്രം കേട്ടിട്ട് കാര്യമില്ലല്ലോ. അതെ, അന്ന് നമ്മുടെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കി പോയിട്ടുള്ള ഒരു കോയല്ലേ, അയാൾ ഇവിടെ വന്നോ? പിന്നെ അയാൾ ഇവിടെ വന്നില്ലേ? എന്നാ സാറെ സൂക്ഷിക്കണം, വില്ലേജ് ഓഫീസർമാർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരായിരിക്കും. നമ്മളിവിടെ ആരും കൈക്കൂലി ചോദിച്ചില്ലല്ലോ. അയാളോട് ഇനി ആരാ ചോദിക്കാൻ ബാക്കി? കൈക്കൂലി ചോദിക്കാത്ത ഒരാൾക്കാര് നിങ്ങളുടെ സ്വഭാവം അറിയണ്ടാ ഞാനിത് ആദ്യം തന്നെ ഇവിടെ വന്ന് പറഞ്ഞത്. അന്ന് അവസാനം വന്നു പോയപ്പോ വഴക്കുണ്ടാക്കി പോയതല്ലേ. എന്റെ സാറേ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോ അവര് ആരാ എന്താന്നൊക്കെ നോക്കിട്ട് വേണ്ട പെരുമാറാൻ. ഇല്ലല്ലോ, നിർത്തി. അല്ല, ഞാൻ പറയാൻ കാരണം എന്താ, ഈ കോയ ഇനിയും വരും. അയാള് വരുമ്പോ ചെലപ്പോ വിജിലൻസ് കൂടെ ഉണ്ടാവും. ചെലപ്പോ ഈ മഷി പുരട്ടിയ നോട്ട് തന്നു കൊടുക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇട്ട് കൊടുക്കും. ആരാ വരിക, എന്താ തരിക, എങ്ങനെ ഇവര് പിടിക്കാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നീ അത് ഇവിടെ വന്ന് പറഞ്ഞത് വലിയ ഭാഗ്യമായി സുഗത. അല്ല, നീ സൂക്ഷിക്കണം, ഇനി കാശിന്ന് കണ്ട എല്ലാം മറന്നിട്ട് ആക്രാന്ത് പേടിക്കരുത്. അതാ പറഞ്ഞത്, നിർത്തി എന്ന് പറഞ്ഞില്ലേ. ഞാൻ പോട്ടെ. അലാക്കില് പൊക്കായി പോയിട്ടോ, അവലും കഴിഞ്ഞായി പോയി അലാക്കില്. അളവിന് പോയതും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അല്ലാന്ന് അയാളെ വീട്ടിൽ പോയിട്ട് ആകെ ഇടങ്ങറായിരുന്നു. ആ സുമേശനാണ് ആളെ വീട്ടില് കമ്പ്ലീറ്റ് ചളിയും പിളിയായിട്ട് ഒരു പറമ്പ്. പറമ്പ് കൂടെ കമ്പ്ലീറ്റ് ചളിയും ചവിട്ടി വെയിലും കൊണ്ട് അളന്നൊക്കെ കഴിഞ്ഞപ്പോ 5 paisa തരാനായിക്ക് തോന്നി. കൊല്ലണം കഴിച്ചു പോലെ ഞാൻ വില്ലേജ് ഓഫീസർ ആയിട്ടിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഒരൊറ്റാളും കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ല. ഇതൊക്കെ എന്തുണ്ടായ നിയമം? ഇന്നുണ്ടായ നിയമം. നിങ്ങൾക്ക് എന്താവശ്യം? സ്കെച്ച് അല്ലേ? ആ സ്കെച്ച് മൊയ്തു സാറ് നാളെ ഇവിടെ റെഡിയാക്കി വെക്കും. രാവിലെ വന്നിട്ട് വായിച്ചോണ്ട് പോണം. ഇനി മുതൽ ആളുകളോട് വളരെ മാന്യമായ രീതിയിൽ ചിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ പെരുമാറാൻ പാടും. ശരി, നിങ്ങൾ പൊക്കോ. വല്ലാത്ത കൊലച്ചതിയായി പോയിട്ടോ സാറേ? അതെ, വിജിലൻസ് റെയ്ഡിന് വരുന്നുണ്ട്. പോയ ആളിനെ ചിലപ്പോ വിജിലൻസ് പറഞ്ഞു വിട്ടതായിരിക്കും. വെള്ളം കുടി. ഈ സ്ഥാപനത്തെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ അത് പരാതിപ്പെട്ടികയിൽ നിക്ഷേപിക്കുകയോ ഓഫീസിലുള്ള പരാതി പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഓഫീസിനെ കുറിച്ച് എന്തോന്ന് പരാതി? എന്തായാലും ഒരു 10-15 ദിവസമായിട്ട് നമ്മുടെ ഓഫീസിനെ കുറിച്ച് യാതൊരു പരാതി. അല്ല സാറേ, ഈ വിജിലൻസുകാര് വരും വരുന്നുണ്ട്, വന്ന് കാണില്ലല്ലോ ഇവരെ. അല്ല, വിജിലൻസുകാര് വന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എത്രയോ ആളുകൾ ഇവിടെ വന്നിട്ട് നമുക്ക് പൈസ തരാൻ വേണ്ടി ശ്രമിച്ചല്ലോ. ആ കൂട്ടത്തിൽ വിജിലൻസുകാർ ഇല്ലെന്നാര് കണ്ടു? അത് നേരാ, ഒരു 10,000 രൂപയായിട്ട് ഒരാൾ വന്നിരുന്നു, അത് വിജിലൻസ് തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം. വാങ്ങാൻ നന്നായി. സത്യം പറഞ്ഞാലേ, ഇപ്പൊ രാവിലെ ആകുമ്പോ കൈക്കൊരു ബെറി അത് വാങ്ങി. എന്തായാലും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഓഫീസിന് പുറത്ത് നല്ല പേരാ. നമുക്ക് ഇത് ഇങ്ങനെ അങ്ങ് തുടർന്നാലോ? ഞാൻ പറഞ്ഞതേ, ഞാൻ ചുമ്മാ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ സ്കൂളിൽ മാസമായിട്ട് പോയിക്കോ, ഇവിടെ നടക്കൂല. വേണ്ട,
മാഡം, എൻ്റെ പേര് ശ്യാമള. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി 2 വർഷം മുമ്പ്. അപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമായ സ്ത്രീകൾക്ക് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ധനസഹായം ഉണ്ടെന്ന് അറിഞ്ഞു. അതിന്റെ അപേക്ഷയൊക്കെ താലൂക്ക് ഓഫീസിലാണ്. ഓ, താലൂക്ക് ഓഫീസിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് അറിഞ്ഞത് വില്ലേജിൽ നിന്ന് അതിനൊരു വെരിഫിക്കേഷൻ വേണോന്നുള്ളത്. അതിന് അപേക്ഷിക്കാൻ വേണ്ടി വന്നത്. സാറിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഈ സാറിന്റെ അടുത്ത് വിധവകൾക്കുള്ള ധനസഹായത്തിന് വേണ്ടി മനസ്സിലാവും കേട്ടോ. അവന് ഐഡി കാർഡ് വേണം. ഐഡി കാർഡ് ഭർത്താവിന്റെയും ഭാര്യയുടെയും വേണം. പിന്നെ നിങ്ങളുടെ വരുമാനം എത്രയാണെന്നൊക്കെ അന്വേഷിക്കണം. എത്ര നിങ്ങളുടെ വരുമാനമുണ്ട്? വരുമാനമൊന്നും ഇല്ല സാർ. ഇപ്പൊ എത്രയൊക്കെ അന്വേഷിക്കണം, എന്നിട്ടൊക്കെ തരാൻ പറ്റൂ. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, പുറത്തു പോയിട്ട് വെയിറ്റ് ചെയ്യൂ. ഇനി ഇതിനിടയ്ക്ക് സമയമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ആളെ വിട്ട് അന്വേഷിപ്പിക്കാം. അതെ ചേച്ചി, ഇങ്ങ് വരൂ. വരൂ ചേച്ചി. ഭർത്താവ് മരിച്ചു അല്ലേ? വരുമാനമൊന്നുമില്ല. അതെ, സീരിയൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഒരു ക്രൂരയായ അമ്മായി അമ്മയുടെ ഒരു വേഷമുണ്ട്. എന്റെ സീരിയൽ കാണാറില്ലേ മുറ്റത്തമ്മുല്ല? അശോകൻ ഞാനാണ് അതിനകത്തെ അശോകൻ. മുറ്റത്തമ്മുല്ല കാണാറുണ്ട്, പക്ഷേ സാറിനെ കണ്ടതായിട്ട് ഞാൻ ഓർക്കണ. ഒരു കാര്യം ചെയ്യ, അവിടെ പുറത്തോട്ട് നിൽക്കി, അവിടെ നിൽക്കി, വിളിക്കും. അങ്ങോട്ട് മതി. നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യോ. അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ സാറ്? ദൈവമേ, എന്താണ്? അതെ, എവിടെ താമസിക്കണേ? പോസ്റ്റ് ഓഫീസിന്റെ വളവിന്റെ അവിടെ. പുറത്ത് വെയിറ്റ് ചെയ്തോളി. ചായ പറയപ്പോ, ഉണ്ണിയാണ് പോയിട്ടുണ്ട്. ചായ കുടിക്കാൻ ചായ പറയട്ടെ. ചായ ഞാൻ കോയാണ്. അതെ, എല്ലാം മനസ്സിലായി, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാം മലയിക്ക് നമ്മള് മൊയ്തു. അന്ന് വന്നപ്പോൾ ഉണ്ടായില്ല. ചായക്ക് ചായക്ക് പറയട്ടെ. ഞാൻ അങ്ങനെ കുടിക്കലില്ല. എന്താ ഇളനീരെടുത്താലോ? വേണ്ട, എന്തൊക്കെ മനസ്സിലാവില്ല. അപ്പോ ഇനിയിപ്പോ ഇതിലെന്താ? ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട്. ഞാന് അന്ന് ഇങ്ങനെ പറഞ്ഞ കാരണങ്ങൾ ഇന്നെ കളിയാക്കുകയാണോ? നമ്മളൊന്ന് തിരുത്താധാരത്തിന്റെ കാര്യമല്ലേ പറഞ്ഞത് അവസാനം? അത് വെച്ചിട്ടുണ്ട്. വേണ്ട, അത് വേണ്ട, ആവശ്യമില്ല. സാറേ, ഞാൻ ഈ അന്ന് അങ്ങനെ പറഞ്ഞ കാരണമാണോ നിങ്ങള്? ഞാൻ കായൊക്കെ എന്താ വെച്ചാൽ കൊണ്ടുവന്നോണ്ട് ഞാൻ തരാ. കയ്യില് വെച്ചാ മതി. എന്താന്ന് മനസ്സിലാവുന്നില്ല. നമ്മക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഒറ്റക്കാണോ വന്നത്? അതോ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഓട്ടോറിക്ഷയിൽ ഒറ്റക്ക്. കൊറച്ച് കഴിയുമ്പോ വേറെ ആരെങ്കിലും ഒക്കെ പിന്നാലെ വരും. ഞാനൊരു പൂജയാണ് ഇതല്ലേ. കുട്ടി പറഞ്ഞ എന്തെങ്കിലും ഒന്ന് മതി. അതിന്റെ ഉള്ളിലൊരു പ്ലസ് മതി. അപ്പൊ നോക്കേ, കാരം ഞാൻ അടച്ചിട്ടുണ്ട്. പേപ്പർ എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. വളരെ ഉപകാരം. ഞാന് അറിയാണ്ട് പറഞ്ഞാണ് കഴിഞ്ഞ തവണ. ഞങ്ങളെ നോക്ക്, അങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരാന്ന് അറിയില്ല. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, കരടച്ചന്റെ കൈ വേണ്ടേ? വേണ്ട വേണ്ട വേണ്ട. ആ കൈ കോയ കൈ എനിക്ക്, കോയയുടെ കയ്യിലുള്ള കൈ എനിക്ക് വേണ്ട. പൊടി പൊടി വന്നവര് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓട്ടോസക്കാരൻ ബസീറാണ്. അങ്ങനെയൊക്കെ പറയും ഞങ്ങൾക്ക് അറിയാം. നിങ്ങളെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യുമ്പോ പറഞ്ഞില്ലേ ഒരു കോയ? നിങ്ങളെന്താ കഥകളി കളിക്കുന്നത്? ഏത് കോയ ഇത്? അപ്പൊ കേസ് കൊടുത്ത കോയാണ് ഞാൻ വിചാരിച്ചിട്ട് അപ്പൊ അതൊക്കെ ശരിയാക്കി തന്നു നിങ്ങളില്ലേ? ആ കോയ ഞാനല്ല. Mayam.